അർഗോക്സിൻ്റെ 8 ഇഞ്ച് സബ് വൂഫർ നമുക്ക് അൺബോക്സ് ചെയ്യാം. 850 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. അത്യാവശ്യം നല്ല ഔട്ട്പുട്ട് ക്വാളിറ്റി തരുന്ന ഒരു സബ് വൂഫറാണ് ഇത്. സബ് വൂഫറിൽ കണക്ട് ചെയ്യാവുന്ന ഇൻബിൽറ്റ് ആംപ്ലിഫയറാണിത്. ഇതിന് പ്രൈസ് വരുന്നത് 1400 രൂപയാണ്. വൂഫർ സെറ്റ് ചെയ്യാനുള്ള ട്യൂബ് ടൈപ്പ് ബോക്സാണിത്. ഇതിന് പ്രൈസ് വരുന്നത് 1100 രൂപയാണ്. ബോക്സിന് പുറകിലായി ആംപ്ലിഫയർ സെറ്റ് ചെയ്യാനുള്ള ഭാഗം കട്ട് ചെയ്തിട്ടുണ്ട്. ആ ഭാഗത്തേക്കായി ആംപ്ലിഫയർ സെറ്റ് ചെയ്ത് കൊടുക്കാം. അതിലേക്കായി സ്ക്രൂ ചെയ്ത് കൊടുക്കാം. വൂഫറിലേക്ക് സെറ്റ് ചെയ്യുന്ന വയറിലേക്കായി ബോഷ് ക്ലിപ്പ് സെറ്റ് ചെയ്ത് കൊടുക്കാം. ബോഷ് ക്ലിപ്പ് ടൈറ്റ് ചെയ്ത ഭാഗത്തേക്കായി ഇൻസുലേഷൻ ചെയ്ത് കൊടുക്കാം. റെഡ് വയർ പോസിറ്റീവിലേക്കും ബ്ലാക്ക് വയർ നെഗറ്റീവിലേക്കും കണക്ട് ചെയ്ത് കൊടുക്കാം. സബ് വൂഫർ ബോക്സിലേക്ക് വെച്ച് സ്ക്രൂ ചെയ്ത് കൊടുക്കാം. കാർ സ്റ്റീരിയോയിൽ നിന്നുള്ള ബ്ലൂ റിമോട്ട് വയർ സ്വിച്ചിലേക്ക് കണക്ട് ചെയ്ത് കൊടുക്കാം. ഈ ഒരു വയറിലേക്ക് കണക്ട് ചെയ്താൽ കാർ സ്റ്റീരിയോ ഓഫ് ആകുമ്പോൾ സബ് വൂഫറും ഓഫ് ആകും. സ്വിച്ചിലേക്ക് കണക്ട് ചെയ്യുന്നത് സബ് വൂഫർ സെപ്പറേറ്റ് ഓഫ് ചെയ്ത് ഇടാൻ വേണ്ടി മാത്രമാണ്. ഡയറക്റ്റ് പോസിറ്റീവ് ബാറ്ററി ലൈൻ ഫ്യൂസ് വഴി വയറിലേക്ക് കണക്ട് ചെയ്ത് കൊടുക്കാം. കണക്ട് ചെയ്ത ഭാഗത്തേക്കായി ഇൻസുലേഷൻ ചെയ്ത് കൊടുക്കാം. ആംപ്ലിഫയറിലേക്കുള്ള ഓഡിയോ ഔട്ട്പുട്ട് വയർ കാർ സ്റ്റീരിയോയിലേക്ക് കണക്ട് ചെയ്ത് കൊടുക്കാം. നെഗറ്റീവ് വയർ കാറിൻ്റെ ബോഡിയിലേക്ക് കണക്ട് ചെയ്തിട്ടുണ്ട്. GND എന്ന് കാണിക്കുന്ന ഭാഗത്തേക്കായി ബ്ലാക്ക് നെഗറ്റീവ് കണക്ട് ചെയ്ത് കൊടുക്കാം. +12V എന്ന് കാണിക്കുന്ന ഭാഗത്തേക്കായി ബാറ്ററി പോസിറ്റീവ് ലൈൻ കണക്ട് ചെയ്ത് കൊടുക്കാം. REM എന്ന് കാണിക്കുന്ന ഭാഗത്തേക്കായി ബ്ലൂ വയർ കണക്ട് ചെയ്ത് കൊടുക്കാം. ആംപ്ലിഫയർ ഓഡിയോ ഇന്നിലേക്ക് ഓഡിയോ വയർ കണക്ട് ചെയ്ത് കൊടുക്കാം. ഇനി സബ് വൂഫർ ടെസ്റ്റ് ചെയ്ത് നോക്കാം.